ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ നമുക്കായി മരിച്ചു. കുഞ്ഞുമക്കളെ, നമ്മുടെ ഈശോ എന്തോരം വേദന സഹിച്ചു അല്ലേ? നാം കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചത് ഒന്ന് ഓർത്ത് നോക്കൂ. ഈശോ ചെയ്യാത്ത കുറ്റത്തിനാണ് തെറ്റ് ചെയ്ത ആളെപ്പോലെ കുരിശുമരം ചുമക്കാൻ പോകുന്നത്. കുരിശ് കണ്ടിട്ടില്ലേ? ഈശോയെ തറച്ച ആ കുരിശ് എത്ര വലിയ കുരിശാണ്. നാം ചെയ്യുന്ന ഓരോ തെറ്റും അല്ലെങ്കിൽ പാപവുമാണ് ഈശോയ്ക്ക് കുരിശും വേദന നൽകിയത്. അതുകൊണ്ട് ഒരിക്കലും ആരും തെറ്റ് ചെയ്തുകൊണ്ട് ഈശോയെ വിഷമിക്കരുത് കേട്ടോ. തലയെ മുൾമുടി വെച്ച് ഭാരമുള്ള കുരിശും ചൊടിപ്പിച്ചുകൊണ്ട് ഈശോയെ പടയാളികൾ ഗാൽത്തമലയിലേക്ക് നടത്തിച്ചു. ഭാരം താങ്ങാനാവാതെ തളർന്നു വീണപ്പോൾ അവർ ചാട്ടവാർ കൊണ്ടടിച്ചു. ഈശോ നിശബ്ദനായി സകല വേദനകൾ സഹിച്ചു. മലമുകളിലെത്തിയപ്പോൾ അവർ ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി. പിന്നെ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും വലിയ കാരിരും പാണികൾ അടിച്ചു കയറ്റി. അതിനുശേഷം കുരിശ് മലമുകളിൽ നാട്ടി. ഈശോയുടെ കുരിശിൻ്റെ ഇടതും വലതുമായി 2 കള്ളന്മാരെയും അവർ കുരിശിൽ തറച്ചു. ഈശോയുടെ കുരിശിന് മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചു: യഹൂദരുടെ രാജാവായ നസറത്തുകാരൻ്റെ ഈശോ. എവിടെ നിങ്ങൾ വായിക്കുന്നറിയാമോ? ഇത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 19 അധ്യായത്തിലെ 19 വാക്യത്തിലാണ് നിങ്ങളിത് വായിക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ ഒന്ന് വേദനിപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് വിഷമമായിരിക്കും? ചിലപ്പോൾ നമ്മൾക്ക് അവരോട് വെറുപ്പ് തോന്നുകയും ചെയ്യും. എന്നാൽ ഈശോ അങ്ങനെയല്ല. നമ്മളും ഈശോയെപ്പോലെ സ്നേഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകണം. ഈ കുരിശിൽ കിടന്ന് ഈശോ തന്നെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അനന്തരം ഈശോ കുരിശിൽ കിടന്ന് മരിച്ചു. അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, ആദ്യത്തെ ദുഃഖ വെള്ളിയാഴ്ച. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത്. പാവം ചെയ്യാതിരിക്കുക എന്നതാണ് ഈശോയെ സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം. സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും അടയാളമാണ് കുരിശ്. നാം മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി സഹിക്കുകയും വേണം. നാം ചെയ്ത പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് ഈശോ പീഡകൾ സഹിച്ചത്. നാം ചെയ്യുന്ന ഓരോ പാപവും ഈശോയെ വേദനിപ്പിക്കും. തെറ്റുകളൊന്നും ചെയ്യാതെ നല്ല കുട്ടികളായി ജീവിക്കുന്നതാണ് ഈശോയ്ക്ക് ഇഷ്ടം. നമുക്കൊരു പാട്ടുപാടാം. പാപികൾ ഞങ്ങൾക്കു രക്ഷയേകാൻ, പാലിൻ്റെ മക്കൾക്കു പാത കാട്ടാൻ, കുരിശു ചുമന്ന് തളർന്നുവല്ലോ കാരുണ്യരൂപനാമേശുനാഥൻ. മാനവർ ഞങ്ങൾക്കു ശാന്തിയേകാൻ, മന്നിട സ്വർലോകമാക്കി മാറ്റി, കുരിശിൽ കിടന്നു പിടഞ്ഞുവല്ലോ സ്നേഹസ്വരൂപനാമേശുനാഥൻ. നിന്ദിതർ ഞങ്ങൾക്കു നന്മയേകാൻ, പീഡിതർക്കൊക്കെയും നീതി കിട്ടാൻ, കാൽവരിക്കുന്നിൽ മരിച്ചുവല്ലോ ദൈവകുമാരനാമേശുനാഥൻ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിലെ 34-ാം വാക്യത്തിലാണ് നമ്മളിത് വായിക്കുന്നത്. നമുക്കൊരു പ്രതിജ്ഞ ചെയ്താലോ? ഞാൻ മറ്റുള്ളവരെ ഒരിക്കലും വേദനിപ്പിക്കില്ല. സൽപ്രവൃത്തികൾ എന്നോട് വിരോധത്തിൽ കഴിയുന്ന കൂട്ടുകാരെ ഞാൻ കൂടുതൽ സ്നേഹിക്കും, അവരോട് രമ്യതപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്കായി കുരിശിൽ മരിച്ച ഈശോയെ, അങ്ങയെയും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.